بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على سيدنا محمد خاتم النبيين وعلى سائر الأنبياء والمرسلين وآل كل والصحابة أجمعين أما بعد فإن خير الكلام كلام الله وخير الهدي هدي سيدنا محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. പ്രിയ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഖാഫി നടത്തി വരുന്ന മദനീയം എന്ന പ്രോഗ്രാമിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എന്നെ ക്ഷണിച്ചതനുസരിച്ച്, ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയാണ്. ഇൽമ് മനുഷ്യൻ്റെ മരണാനന്തരവും ബാക്കിയാകുന്ന ഒന്നാണല്ലോ. ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ്. മനുഷ്യൻ മരണപ്പെട്ടാൽ അവൻ്റെ നേരിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്ന് എല്ലാം മുറിഞ്ഞു പോകും. 3 കാര്യം ഒഴികെ 3 അവിടെ ബാക്കിയുണ്ടാകും. ഒന്ന് സദഖത്തുൻ ജാരിയ, ജാരിയായ സദഖ. രണ്ടാമത്തത് ഔ ഇൽമി യന്തഫഉ ബിഹി ഔ യുന്തഫഉ ബിഹി. നഫഅ കിട്ടുന്ന ഇൽമ്, ഫലം ചെയ്യുന്ന ഇൽമ്. ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സ്വാലിഹായ കുട്ടി. ഈ 3 അല്ലാത്തതൊക്കെ അവസാനിച്ചു പോകുമെന്നും ഈ 3 ബാക്കിയായി നിൽക്കുമെന്നുമാണ് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ നമുക്ക് പ്രധാനമായ ലക്ഷ്യമാണ് ഇൽമുൻ യുന്തഫഉ ബിഹി എന്ന അതിൻ്റെ അടയാളമാണ് മർക്കസു സഖാഫത്തി സുന്നിയ്യ. ആ മർക്കസു സഖാഫത്തി സുന്നിയയിൽ പഠിച്ച ലക്ഷങ്ങൾ ഇന്ന് ദീനീ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. 12,000 സഖാഫികൾ പണ്ഡിതന്മാരായി സർട്ടിഫിക്കറ്റ് വാങ്ങി പുറത്തിറങ്ങി ദീനീ ഖിദ്മത്ത് ചെയ്യുന്നവർ ഉണ്ട്. അതിൽ ഒരു സഖാഫിയാണ് ബഹുമാനപ്പെട്ട അബ്ദുൽ ലത്തീഫ് സഖാഫി, മദനീയം പ്രോഗ്രാം നടത്തുന്ന ആൾ. സഖാഫികൾ, ചില ആളുകൾ വലിയ മുദരിസുമാരായി ദർസ് നടത്തുന്നവരുണ്ട്. മറ്റു ചിലർ ആയിരങ്ങൾ പഠിക്കുന്ന സ്ഥാപനമുണ്ടാക്കിയവരുണ്ട്. മറ്റു ചിലർ നാട്ടിൽ നടക്കുന്ന എല്ലാ നാശങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നവരുണ്ട്. മറ്റു ചിലർ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെതിരായ കക്ഷികളുടെ പൊള്ളത്തരങ്ങൾക്ക് മറുപടി പറയുന്ന ഖണ്ഡന പ്രസംഗം നടത്തുന്നവരുണ്ട്. മറ്റു ചിലർ സാധാരണ വാദ് പറയുന്നവരുണ്ട്. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല
നമുക്ക് ചെയ്ത നിഅമത്ത് ആണ്, നഫഅ ചെയ്യുന്ന ഇൽമ് ആണ്. അള്ളാഹുവിൻ്റെ മഹ്ളായ ഫദ്ല് കൊണ്ട് ഞാൻ 50-ലേറെ കൊല്ലമായി സഹീഹുൽ ബുഖാരി ദർസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. 1964 മുതൽ ഞാൻ സഹീഹുൽ ബുഖാരി ദർസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് പഠിച്ചവരാണ് സഖാഫികൾ. മറ്റ് ധാരാളം ഇൽമുകളും പഠിച്ചവരാണ് സഖാഫികൾ. അതുകൊണ്ട് അവരോട് എനിക്ക് വലിയ സന്തോഷവും സ്നേഹവും പ്രിയവും ആണ്. അവർക്ക് എന്നോടും സ്നേഹവും പ്രിയവും ആണ്. പരസ്പരം ദുആ ചെയ്യുന്നു. അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ ഈ മദനീയം പരിപാടിയിൽ ധാരാളം ജനങ്ങൾ സംബന്ധിക്കുകയും കേൾക്കുകയും ചെയ്യുന്നു എന്നറിയുന്നതിൽ എനിക്കതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ മാതൃസ്ഥാപനമായ മർക്കസ് സഖാഫത്ത് സുന്നിയക്ക് വേണ്ടി അവിടുത്തെ യതീം മക്കളെയും അവിടുത്തെ ഹുഫാദുൽ ഖുർആൻ പാരായണം ചെയ്യാൻ കാണാതെ പഠിക്കുന്നവരും അവിടുത്തെ മുതഅല്ലിമീങ്ങളും അവരെ വളർത്തിയെടുക്കുന്നതിന് സംഭാവന കൂടി ചോദിച്ചുകൊണ്ട് ഒരാൾക്കും പ്രയാസമില്ലാതെ, ബുദ്ധിമുട്ടില്ലാതെ, വെറുപ്പില്ലാതെ സംഭാവനകൾ ശേഖരിച്ച് മർക്കസിനെ സഹായിക്കുകയും എല്ലാം ചെയ്യുന്ന ഈ മഹത്തായ പരിപാടി സുബ്ഹാന ജല്ല ജലാലുഹു അള്ളാഹുവിൻ്റെ മഹളായ ഫദ്ലാണ്. അള്ളാഹുവിൻ്റെ മഹളായ ഫദ്ലിന് നന്ദി ചെയ്യൽ നമുക്ക് നിർബന്ധമാണ് എന്ന് ഞാൻ എല്ലാവരെയും അറിയിക്കുന്നു. ആരും അഹങ്കരിച്ചു പോകാൻ പാടില്ല. ഒരിക്കലും അഹങ്കാരം അരുത്. വിനയം നമുക്ക് എപ്പോഴും വേണം. എൻ്റെ പ്രേക്ഷകരായ മുഴുവൻ ജനങ്ങളോടും പറയാനുള്ളത്, നാം എപ്പോഴും വിനയമുള്ളവരാവണം. വളരെ വിനയം ഉള്ളവരായാൽ അള്ളാഹു തആല നമ്മൾക്ക് ഉയർച്ച തരും. മറിച്ച് നാം അഹങ്കരിച്ചു പോയാൽ തികച്ചും നാം താഴോട്ട് പോയി പോകും. അള്ളാഹു തആല നമ്മളെ അഹങ്കാരമില്ലാതെ വിനയം മാത്രമുള്ള കൂട്ടത്തിൽ പെടുത്തിത്തരുമാറാകട്ടെ. ഞാൻ ദുആ ചെയ്യുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ-റഹീമായ മലിക്കുൽ മുലൂക്കായ അള്ളാഹ്, ഈ മദനീയം പരിപാടി സംഘടിപ്പിച്ച അബ്ദുൽ ലത്തീഫ് സഖാഫിക്ക് നീ ഇനിയും ഇസ്സത്ത് ഏറ്റിക്കൊടുക്കണേ അള്ളാഹ്, ശക്തി ഏറ്റിക്കൊടുക്കണേ അള്ളാഹ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം വഴി മർക്കസ് സഖാഫത്ത് സുന്നിയക്ക് സംഭാവന കൊടുക്കാനേറ്റ ധാരാളം സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അള്ളാഹ് അതെല്ലാം മർക്കസിൻ്റെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അള്ളാഹ് അവർക്കെല്ലാവർക്കും നീ ഖബൂലിയ്യത്ത് നൽകണേ അള്ളാഹ്. അവരുടെ സദഖ നീ സ്വീകരിക്കണേ അള്ളാഹ്. അവരുടെ എല്ലാ രോഗങ്ങളും മാറ്റിക്കൊടുക്കണേ അള്ളാഹ്. ഈ കോവിഡ് പോലുള്ള രോഗങ്ങൾ അവർക്ക് നീ കൊടുക്കരുതേ അള്ളാഹ്. ഈ രോഗത്തെ തൊട്ട് അവരെയും ഞങ്ങളെയും നീ കാത്തുരക്ഷിക്കണേ അള്ളാഹ്. യാ അള്ളാഹ്, ആ മുഴുവൻ ആളുകളെയും അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. അവരെ കടങ്ങൾ വീട്ടി കൊടുക്കണേ അള്ളാഹ്. രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ അള്ളാഹ്. പെൺകുട്ടികളെ കെട്ടിക്കാറുള്ളവർക്ക് ആ കാര്യം എളുപ്പമാക്കി കൊടുക്കണേ അള്ളാഹ്. നല്ല ഭർത്താക്കന്മാരെ എത്തിച്ചു കൊടുക്കണേ അള്ളാഹ്. വിവാഹം ചെയ്യാത്ത ചെറുപ്പക്കാരായ പുരുഷന്മാരുണ്ടെങ്കിൽ അവർക്ക് സുബ്ഹാനല്ലാഹ് നല്ല ഇണകളെ നൽകണേ അള്ളാഹ്. സാലിഹത്തുകളായ ഇണകളെ നൽകണേ അള്ളാഹ്. എല്ലാവർക്കും സംഭാവന നൽകുന്ന, സഹായിക്കുന്ന, സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും റഹ്മാനെ നല്ല സന്താനങ്ങളെ നൽകണേ അള്ളാഹ്. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അള്ളാഹ്. റഹ്മുർ-റഹീമായ അള്ളാഹ്, ഒരിക്കലും ഒരാളുടെ കൈ കാണിച്ച് യാചിക്കുന്നൊരവസ്ഥ
നീ കൊടുക്കല്ലേ അല്ലാ. ഞങ്ങൾക്കാർക്കും യാചകന്മാരെ കൂട്ടത്തിൽപ്പെടുത്തല്ലേ അല്ലാ. റഹ്മാനുറഹീമേ, സ്വന്തം തന്നെ ഐശ്വര്യത്തോടു കൂടി, നീ പൊരുത്തപ്പെടുന്ന ഐശ്വര്യത്തോടു കൂടി ജീവിക്കാൻ നീ തൗഫീക്ക് ചെയ്യണം റഹ്മാനെ. റഹ്മാനുറഹീമായ അല്ലാ, എല്ലാ സാഹചര്യങ്ങളും സിഹറിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ചതിയന്മാരെ ചതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവിധ ശത്രുക്കളുടെ ശത്രുതയിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. എല്ലാവിധ ബുദ്ധിമുട്ടിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. കോവിഡ് രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. മറ്റെല്ലാ രോഗത്തെ തൊട്ടും കാക്കണേ അല്ലാ. യാ അല്ലാ, യാ അല്ലാ. എത്രയോ പാവപ്പെട്ട സാധുക്കളാണ് ഈ സംഭാവന നൽകുന്നത്. കഴിവുള്ളവരൊന്നും ആയിക്കൊള്ളണമെന്നില്ല. അവർക്കെല്ലാവർക്കും ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളെല്ലാം അറിയുന്നവൻ നീയാണ്. അതെല്ലാം നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. എന്തൊക്കെയാണ് ഹൃദയത്തിലുള്ള ആവശ്യങ്ങളെന്ന് അറിയുന്നവൻ നീ മാത്രമാണ്. അതുകൊണ്ട് അവരുടെ ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. എല്ലാ സമയത്തും നീ അവർക്കും ഞങ്ങൾക്കും തുണയാവണേ അല്ലാ. നീ തുണയാവണേ അല്ലാ. നിന്റെ ശത്രുക്കളെ തൊട്ട് ഞങ്ങളെ നീ ദൂരത്താക്കണേ അല്ലാ. റഹ്മാനുറഹീമായ അല്ലാ, ഈ സംഭാവന നൽകിയ മോമിനീങ്ങളും മോമിനാത്തുകളും ധാരാളം ഉണ്ട്. അവരുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും ഞങ്ങൾക്ക് സാധിപ്പിച്ചു തരണം റഹ്മാനായ റബ്ബേ. അവരുടെ എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു കൊടുക്കണം റബ്ബേ. എല്ലാ ഹൈറായ ഉദ്ദേശങ്ങളും എളുപ്പത്തിൽ സാധിപ്പിക്കണേ അല്ലാ. വീട് താമസിക്കാനില്ലാത്ത ആളുകളുണ്ടാകും. അവർക്ക് വീട് നിർമ്മിക്കാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. റഹ്മാനുറഹീമേ, ആസ്പത്രിയിൽ കിടക്കുന്നവരുണ്ടാകും. അവരെ പെട്ടെന്ന് ശിഫയാക്കി ഡിസ്ചാർജ് ആക്കണേ അല്ലാ. റഹ്മാനുറഹീമായ റബ്ബേ, വലിയ വലിയ രോഗങ്ങളെ കൊണ്ട് പേടിപ്പെട്ട് കിടക്കുന്നവരുണ്ട്. അവരൊക്കെ നീ സുഖമാക്കി കൊടുക്കണേ അല്ലാ. ക്യാൻസർ രോഗവും കിഡ്നി രോഗവും അതുപോലെ ഹാർട്ട് രോഗവും തുടങ്ങിയ വലിയ വലിയ രോഗങ്ങളൊന്നും ഞങ്ങൾക്കും അവർക്കും നീ നൽകല്ലേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ. ഹാർട്ട് രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. കിഡ്നി രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അതുപോലെ ക്ഷയരോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ. അങ്ങേയറ്റം വിഷമമുള്ള എല്ലാ രോഗത്തെ തൊട്ടും കാക്കണേ അല്ലാ. നീ കാക്കണം, നീ കാക്കണം അല്ലാ. നീയാണ് രോഗത്തെ പടക്കുന്നവൻ, നീയാണ് ശിഫ പടക്കുന്നവൻ. അതുകൊണ്ട് എല്ലാ രോഗത്തെയും ഞങ്ങളെ തൊട്ട് നീ തട്ടി ദൂരത്താക്കി തരണേ അല്ലാ. പടച്ചോരെ, ഞങ്ങളുടെ നാട്ടിന്നു ഈ രോഗം പറ്റയും വന്ന് എടുത്തു കളയണേ അല്ലാ. പടച്ചവനെ, ജനങ്ങളിൽ നിന്ന് ഈ രോഗം വളരെ പെട്ടെന്ന് എടുത്തു കളയണം അല്ലാ. അല്ലെങ്കിൽ എല്ലാ സ്ഥലത്തും മദ്രസകളും പള്ളികളും സ്ഥാപനങ്ങളും പൂട്ടിപ്പോവുകയാണ്. ജുമുഅ പോലും പൂട്ടിപ്പോവുകയാണ് അല്ലാ. ഒരിക്കലും അവസരം വരുത്തല്ലേ അല്ലാ. ഞങ്ങളുടെ പള്ളികൾ അടച്ചു പോകുന്നൊരവസ്ഥ നീ ഉണ്ടാക്കല്ലേ അല്ലാ. പടച്ചവനെ, ഉദ്യോഗസ്ഥന്മാർക്ക് പറയാൻ എളുപ്പമാണ്, എന്നാൽ ഞങ്ങളുടെ പള്ളികൾ പൂട്ടിപ്പോകുന്നത് മോമിനീങ്ങളെ സംബന്ധിച്ച് വലിയ വേദനയുള്ള കാര്യമാണ്. അതുകൊണ്ട് റബ്ബേ, ഒരിക്കലും ഞങ്ങളെ പള്ളി പൂട്ടുന്ന അവസ്ഥയിലേക്ക് ഈ ലോകത്തെ നീ എത്തിക്കല്ലേ അല്ലാ. നീ എത്തിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങൾ ബന്ധപ്പെട്ട എല്ലാവരെയും നീ സഹായിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഈ മദനീയം പരിപാടിയിൽ പങ്കെടുത്ത അബ്ദുൽ ലത്തീഫ് സഖാഫിക്കും അദ്ദേഹത്തിൻ്റെ പരിപാടി കേൾക്കുന്ന എല്ലാ മോമിനികൾക്കും മോമിനാത്തുകൾക്കും ജന്നാത്തുൽ ഫിർദൗസിൽ പോകാൻ തൗഫീക്ക് ചെയ്യണേ അല്ലാ. ഹബീബായ നബിസങ്ങളുടെ ശഫാഅത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ. അവിടുത്തെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ തൗഫീക്ക് ചെയ്യണം അല്ലാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിനൂരി റസൂലില്ലാഹി അശ്റഖത്തിദ് ദുനാ വഫീ നൂരിഹി കുല്ലുൻ യജീഉ വയദ്ഹബു.
أخلاي من يسطي مديح محمد ففي مدحه كتب من الله تقرأ اللهم صل على سيدنا